हरे कृष्णा प्रभु जी प्रणाम। ഹരേ കൃഷ്ണ. हरे कृष्ण। ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഗുരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് പ്രഭുജി. അപ്പൊ ഒന്ന് ചൈതന്യ മഹാപ്രഭുവിനും മുമ്പായിട്ട് ഉള്ള മാധവഗൗഡീയ സമ്പ്രദായത്തിലെ പരമ ഗുരുവായിട്ടുള്ള മാധവേന്ദ്ര പുരിയെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ശ്രീകൃഷ്ണദാസ്
കവിരാജ ഗോസ്വാമി ശ്രീ ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്. മാധവേന്ദ്ര പുരി എന്ന് പറഞ്ഞിട്ടുള്ള ആ വൈഷ്ണവ ഗോസ്വാമിയെ കുറിച്ചിട്ട്. ഭക്തിയുടെ ആഗ്രഹവൃക്ഷത്തിന്റെ ആദ്യത്തെ മുള ശ്രീ മാധവേന്ദ്രപുരി ആണെന്നും ആ മുള ഈശ്വരപുരി എന്ന വ്യക്തിത്വത്തിൽ ഒരു തൈയായിട്ട് വികസിച്ചുവെന്നും പിന്നീട് തോട്ടക്കാരൻ കൂടിയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വ്യക്തിത്വത്തിൽ ആ തൈ വലിയ വൃക്ഷത്തിന്റെ തൈത്തടിയായി ഭക്തിയുടെ ആഗ്രഹവൃക്ഷമായിട്ട് മാറി. അങ്ങനെ ശ്രീല മാധവേന്ദ്രപുരിയാണ് വാസ്തവത്തിൽ ആ പ്രേമഭക്തിയുടെ വേര്, സോഴ്സ് എന്ന് പറയുന്നത്. എന്താണ് ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ആ ഭക്തിയുടെ ബീജം എന്ന് പറയുന്നത്, ആദ്യത്തെ ആ മുള മാധവേന്ദ്രപുരിയിൽ നിന്നാണ് ആ ഭക്തി വന്നിട്ടുള്ളത്. ആ ഭക്തിയുടെ ബീജം വൈഷ്ണവ, ആ ഭക്തിയുടെ ബീജം വന്നിട്ട് അത് എങ്ങനെ പോഷിച്ചു? ശ്രീ ഈശ്വരപുരി അത് അതിനെ പോഷിപ്പിച്ചിട്ട് അത് കുറച്ചും കൂടി ഉയർത്തിക്കൊണ്ടുവന്നു ഭക്തി, വൈഷ്ണവ ഭക്തി. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു, അതിനുശേഷം വന്നിട്ടുള്ള ചൈതന്യ മഹാപ്രഭു ആ ആ ആ ആ തൈയിനെ വലിയൊരു വൃക്ഷമാക്കിയിട്ട് ആ ഭക്തി പ്രസ്ഥാനം നല്ല രീതിയിൽ വികസിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതാണ് പറയുന്ന ആ തൈ ഒരു വലിയ വൃക്ഷമായിട്ട് വികസിപ്പിച്ചു, തായ്തടിയായിട്ടുള്ള. അപ്പൊ അങ്ങനെ അപ്പൊ ശരിയാവണ്ണം ആ വൈഷ്ണവ ഭക്തി പ്രേമം എന്നുള്ളതിന്റെ എല്ലാം ആ സോഴ്സ് അഥവാ ബീജം എന്ന് പറയുന്നത് മാധവേന്ദ്രപുരിയാണ്. അപ്പോ തന്നെ മനസ്സിലാക്കണം, എല്ലാ ഗൗഡദേശത്തിലെയും ആ ഭാരതത്തിലെ വൈഷ്ണവ ഭക്തിയുടെ സോഴ്സ് ശ്രീ മാധവേന്ദ്രപുരി മഹാരാജിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നതിന് മുന്നായിട്ട്, അതായത് ചൈതന്യ മഹാപ്രഭു വരുന്നതിന് മുന്നായിട്ട് ആ ഗോലോകത്തുനിന്ന് അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള സഹചാരികളായിട്ടുള്ളവരെയും കൂടിയിട്ട് എവിടേക്ക് കൊണ്ടുവരും? ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരും. അപ്പോ അവരൊക്കെ വളരെയധികം ഉന്നതരായിട്ടുള്ള ആ ഗോലോക വൃന്ദത്തില് അവിടെ ജീവിച്ചിരുന്നവരാണ്. എങ്കിൽ പോലും അവർ എന്തിനു വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു? എന്തിനു വേണ്ടിയിട്ടായിരിക്കും? നമ്മുടെ പതിതാത്മാക്കൾക്കൊക്കെ ആ ആ പിന്നെ ഈ നാമജപം ആ എന്താണ് ആ ഭക്തി അവർക്ക് സാധാരണ രീതിയിൽ വരേണ്ടതായിട്ട് യാതൊരു കാര്യമില്ല. എങ്കിൽ പോലും ആ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുന്നായിട്ട് അദ്ദേഹത്തിന്റെ പാർഷദന്മാരും അവരൊക്കെ ഓരോരുത്തരായിട്ട് അതിന് മുന്നായിട്ട് അവതരിച്ചു തുടങ്ങി. അപ്പോ അങ്ങനെ അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആ മാധവേന്ദ്രപുരി ആ ലോകത്തുനിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് വന്ന് അവതരിക്കുകയാണ് ചെയ്തത്, ഈ ലോകത്ത് പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെ അദ്ദേഹം ഈ വൈഷ്ണവ ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വളരെയധികം വർഷങ്ങളോളം ഇന്ത്യയിലെ പല ദേശങ്ങളിലായിട്ട്, വിശിഷ്യ ഗൗഡദേശം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ, ഒറീസ എന്നീ സ്ഥലങ്ങളിലെല്ലാം അദ്ദേഹം സഞ്ചരിച്ചിട്ട് ആ ശിഷ്യന്മാരെ എല്ലാവരും, വളരെയധികം ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം അവരോട് എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? ആ ഭഗവാനോടുള്ള സ്നേഹം, അറ്റാച്ച്മെന്റ്, ഭക്തി, ഇതിനെ കുറിച്ചെല്ലാം പഠിപ്പിച്ചു. അദ്ദേഹം ഇന്ത്യയിലെ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ എണ്ണം കൃത്യമായിട്ട് അറിവില്ല, എന്ന് പറഞ്ഞാൽ വളരെയധികം ശിഷ്യസമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദന്മാരായിട്ടുള്ള അദ്വൈതാചാര്യൻ, പിന്നെയുള്ളത് പുണ്ടരീക വിദ്യാനിധി, ശ്രീ പരമാനന്ദപുരി, ശ്രീരംഗപുരി, ബ്രഹ്മാനന്ദപുരി, ബ്രഹ്മാനന്ദ ഭാരതി, കേശവ ഭാരതി, കൃഷ്ണാനന്ദപുരി, ശ്രീരാമചന്ദ്രപുരി, ശ്രീ നൃസിംഹ തീർത്ഥ, നിത്യാനന്ദ പ്രഭു,
ശ്രീ ഈശ്വര ഗുരു ഇവരെല്ലാവരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്നു. ഈശ്വര ഗുരു, സുപതി, ശ്രീ ഗുരുപുരി, നിത്യാനന്ദ പ്രഭു വരേക്കും അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു. അതുമാതിരി അതേപോലെ തന്നെ ആ പാർഷദന്മാരായിട്ടുള്ള അദ്വൈതാചാര്യൻ, അതുമാതിരി നിത്യാനന്ദ പ്രഭു, ഇവരെല്ലാവരും ഇവരെല്ലാവരും ആരുടെ ശിഷ്യനായിരുന്നു? മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിരുന്നു. അപ്പോ ശ്രീ മാധവേന്ദ്രപുരി ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു. ഒരു ഇരുണ്ട മഴമേഘം കാണുമ്പോൾ തന്നെ ആത്മീയ ആനന്ദത്താൽ ബോധരഹിതനായിട്ട് താഴെ വീഴുമായിരുന്നു. അപ്പൊ അങ്ങനെ പറയുമ്പോ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്തായിരുന്നു? ഭക്തിയിൽ അത്രയ്ക്ക് ഉന്നത അത്രയും ഭാവപ്രേമ ഭക്തിയാണ്. ഭക്തിയായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുഴുവൻ സമയവും മുഴുവൻ സമയവും ആ ഭഗവാന്റെ സ്മരണയിലും ഭക്തിയിലും നിന്നിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് ആ ഈ ഭൂമിയിലുള്ള പലതരത്തിലുള്ള പ്രതിഭാസങ്ങൾ കാണുമ്പോൾ അത് ആ ഭഗവാനോടുള്ള ആ സാമീപ്യം ഒക്കെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ആ ഭഗവാൻ തന്നെ ഭഗവാന്റെ ആ സാമീപ്യം അതെല്ലാം ആണ് അതാണ് എന്ന് ആയിട്ടാണ് അത്രയും ആത്മീയ ആനന്ദത്താൽ ബോധരഹിതനായിട്ട് താഴെ വീഴുന്നത്. അപ്പോൾ സാധാരണക്കാർക്കൊന്നും ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോൾ അത്രയധികം ഉയർന്ന ഒരു വൈഷ്ണവ ഭക്തന് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ കൂടി മുന്നോട്ട് പോയിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ നാമം കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് അനിയന്ത്രിതമായിട്ടുള്ള ആനന്ദം തോന്നി. ഉച്ചത്തിൽ അലറിക്കൊണ്ട് അദ്ദേഹം ദിവ്യ പ്രണയത്തിന്റെ വിവിധ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുമായിരുന്നു. അപ്പോൾ സാധാരണ ഒരു ഭൗതികവാദി ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാല് ഒരിക്കലും അവർക്ക് ഇത്തരത്തിലുള്ള മഹാന്മാരെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ ഉയർന്നമായിട്ടുള്ള ഒരു ഭാവഭക്തി, പ്രേമഭക്തി എല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. ശ്രീല മാധവേന്ദ്രപുരി ഈ വൈഷ്ണവ ഗുണങ്ങളെല്ലാം ഇതെല്ലാം അദ്ദേഹത്തില് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ അദ്വൈത ആചാര്യനിലും ഈ രീതിയിലുള്ള എല്ലാം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥകളും ഗുണങ്ങളും എല്ലാം തന്നെ അദ്വൈതാചാര്യനിലും ഉണ്ടായിരുന്നു. അതുമാതിരി രാജസ്ഥാനിലെ നാഥദ്വാര എന്ന ശ്രീനാഥ്ജി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന ഗോപാല പ്രതിഷ്ഠ സ്ഥാപിച്ചത് ശ്രീനാഥ്ജി പ്രതിഷ്ഠ സ്ഥാപിച്ചത് ശ്രീല മാധവേന്ദ്ര പുരിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാല് എന്താണ്? അതിന്റെ ഒരു ഉള്ളടക്കം മാത്രം ഞാൻ പറയാം. വൈകിട്ടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രഭാതം കഴിഞ്ഞു, അതിനുശേഷം അസ്തമനാണ്. അപ്പൊ ഈ ഇടയ്ക്കുള്ള സമയത്ത് ഒരു ഗൃഹസ്ഥനോ മറ്റോ ഏതോ ഒരാളാകട്ടെ മറ്റ് പല ദേവന്മാരെയും എല്ലാം യജിച്ചുകൊണ്ടായിരിക്കണം ഒരു ദിവസം കടന്നു പോകേണ്ടത്. അതായത് സ്വാധ്യായം, മറ്റ് അഗ്നിക്കുള്ള ആഹുതി, മറ്റ് പൂർവികർക്കുള്ള ആഹുതി, ഇതെല്ലാം അവർക്കുള്ള പ്രണാമങ്ങൾ, ഇതെല്ലാം ഒരു ഗൃഹസ്ഥനോ മറ്റ് ആളുകളോ എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം പറയുന്നത് എന്താണ്? ആ യദുവിന്റെ മഹാനായിട്ടുള്ള പിൻഗാമിയും കംസാരി കംസനെ ഹനിച്ചിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമാണ് എനിക്ക് സ്മരിക്കുവാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ എല്ലാ പാപ പ്രതികരണങ്ങളെയും അവിടുന്ന് തന്നെ മോചിപ്പിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടത്തെ, അതായത് ഭഗവാൻ കൃഷ്ണനെ മാത്രമേ എനിക്ക് സ്മരിക്കുവാൻ സാധിക്കുന്നുള്ളൂ. എനിക്ക് ഇത് തന്നെ മതി എന്ന് ഞാൻ കരുതുന്നുള്ളൂ.
അതുകൊണ്ട് തന്നെ മറ്റുള്ള പരിശ്രമങ്ങൾക്ക് എന്ത് പ്രയോജനം? മനസ്സിലായോ? ക്ലിയർ ആയോ പറഞ്ഞത്? പ്രഭു ക്ലിയർ ഒന്നും കൂടി ഒന്ന് എന്താ ഇതിന്റെ ഉള്ളടക്കം എന്താണെന്ന് പറഞ്ഞാല് നമ്മള് ഒരു ഗൃഹസ്ഥനാണ്, ഒരു സാധാരണ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പല പല ദേവന്മാർക്കും അതുമാതിരി അതിഥികൾക്ക് അതിഥിയജ്ഞം, ദേവയജ്ഞം, സ്വാധ്യായം ഇങ്ങനെ ഒഴിച്ചുകൂടാത്ത കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടതാണ്. ഒരു വ്യക്തിക്ക് അതിൻ്റെതായിട്ടുള്ള ബാധ്യത ഉണ്ട് എന്ന് അറിയാലോ എല്ലാവർക്കും, ഇല്ലേ? അതറിയാം, ആ നമ്മൾ ചെയ്യാ. അറിയാം. പക്ഷെ എങ്കിൽ പോലും ആ, ആ, ഈ മാധവേന്ദ്രപുരിക്ക് ഇതിനോടൊന്നും തന്നെ ഒരു തരത്തിലുള്ള അറ്റാച്ച്മെന്റ് ഇല്ല. ഇത്തരത്തിലുള്ള ക്രിയകളോടോ പ്രാർത്ഥനകളോടോ ഒന്നും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയും അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പാപ പ്രതികരണങ്ങളെയും മോചിപ്പിക്കാൻ ആർക്ക് കഴിയും? ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന് കഴിയും. കഴിയും. അതുകൊണ്ട് തന്നെ ഭഗവാൻ കൃഷ്ണനെ മാത്രം സ്മരിച്ചും കൊണ്ടും ആ നവവിധ ഭക്തികളെ കൂടി ആ ഭഗവാനെ ആ, ആ, പ്രാപിക്കുവാൻ വേണ്ടിയിട്ടും ആത്മാരാമനായിട്ട് ശ്രീകൃഷ്ണൻ അല്ലാതെ ഒരു തരത്തിലുള്ള സ്മരണയോ ജപമോ ഒന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ആ മാധവേന്ദ്രപുരിയെ ആര് രക്ഷിക്കും? ഭഗവാൻ ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ രക്ഷിക്കും. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിശ്വാസമാണ് അവിടുന്ന് വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അതാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്, എന്ത്? സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം മാമേകം പ്രജ ശരണം വ്രജ. ആ അഹംത്വാ അഹം സർവപാപേഭ്യോ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ മോക്ഷ. ശുച. ആ അപ്പൊ ആ ഒരു അർത്ഥം തന്നെയാണ് ഇപ്പൊ ഇതില് വരുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള നമ്മളുടെ നിത്യനിദാന ധർമ്മങ്ങൾ എല്ലാം തന്നെ ഉപേക്ഷിച്ചാലും ആ പരധർമ്മമായിട്ടുള്ള ആ കൃഷ്ണഭക്തിയിൽ മാത്രം ഊന്നുന്ന ഒരുവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ആ ഭഗവാൻ മോചിപ്പിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുമാതിരി തന്നെ ഒരു തരം പല ഗൃഹസ്ഥന്മാരും അതുമാതിരി മറ്റു ഭൗതികവാദികളും പലതരത്തിലും ഒരുവന്റെ ചര്യകളെല്ലാം നിരീക്ഷിച്ചിരിക്കും. ഇയാളെന്താണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള ധനങ്ങളെല്ലാം വളരെയധികം ധനം ഉണ്ടാക്കാനുള്ള ചാൻസ് ആണല്ലോ കളഞ്ഞു പോയത്. ഇയാളെന്താ ഈ രീതിയിൽ എന്ന് പറഞ്ഞാൽ അവരുടെ വ്യൂ പോയിന്റ് അനുസരിച്ചിട്ട് അവര് എന്ത് ചെയ്തു? നമ്മളെ വിലയിരുത്താൻ നോക്കും. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു ഭൗതികവാദികളാണെന്നുണ്ടെങ്കിൽ അവരുടെ വ്യൂ പോയിന്റ് അനുസരിച്ച് ഒരു ഭക്തനെ വിലയിരുത്താൻ നോക്കും. അപ്പോ അതേമാതിരി ഒരു ഭക്തനാണെങ്കിൽ അവരുടെ ഒരു വ്യൂ പോയിന്റ് അനുസരിച്ചിട്ട് വേറൊരു ഭക്തനെ വിലയിരുത്താൻ നോക്കും. അപ്പോൾ അതേപോലെ പലതരത്തിലുള്ള ആളുകൾ അവരുടെ വ്യൂസ് വെച്ചിട്ട് അവരുടെ വ്യൂ പോയിന്റ് വെച്ചിട്ടാണ് മറ്റുള്ളവരെ അവരുടെ സ്കെയിൽ വെച്ചിട്ടാണ് മറ്റുള്ളവരെ കണക്കാക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് അതുമാതിരി ബന്ധുക്കളാണെങ്കിൽ അവരുടെ വ്യൂസ് അനുസരിച്ചിട്ടാണ് നമ്മളെ, അതായത് ബന്ധുക്കളുടെ അംഗങ്ങളെ എല്ലാം കണക്കാക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ചിലവർക്ക് അപ്പൊ ആ വ്യൂ പോയിന്റ്സ് വെച്ചിട്ട് ചിലവര് വിഡ്ഢിയാണെന്നോ, ചിലവര് ദരിദ്രനാണെന്നോ, സമ്പന്നനാണെന്നോ, ഭ്രാന്തനാണെന്നോ ഒക്കെ ചൂണ്ടിക്കാണിച്ചേക്കാം. പക്ഷേ എങ്കിൽ പോലും ആ അത്തരത്തിലുള്ള റിവ്യൂസ് ഇതൊന്നും തന്നെ ആ, ഞാൻ കണക്കാക്കുന്നില്ല. മാധവേന്ദ്രപുരി പറയാണ്, ഞാൻ ഇത്തരത്തിലുള്ള ആളുകളുടെ റിവ്യൂസ് ഒന്നും കണക്കാക്കുന്നില്ല. ആ ഭഗവാനെ സേവിക്കാനുള്ള, അതായത് ഗോവിന്ദന്റെ കമലപാദങ്ങളെ സേവിക്കുവാനുള്ള ദൃഢനിശ്ചയത്തിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സ് ഒരു ഇഞ്ച് പോലും പിന്മാറുന്നില്ല എന്നാണ്. അപ്പോൾ എനിക്ക് അത് ചെയ്യാൻ കഴിയില്ലെങ്കിലും എന്ന് പറഞ്ഞാല് അത്രയധികം വളരെ താഴ്മയുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എനിക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിലും. അപ്പോൾ ആ എഫർട്ട് മുഴുവൻ 100% എഫർട്ട് എടുക്കുന്നത് മുഴുവനും എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാൻ കൃഷ്ണനെ ആ ഭഗവത് സേവയ്ക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ട് ദൃഢനിശ്ചയമാണ് ഓരോ വൈഷ്ണവനും വേണ്ടത് എന്നാണ്
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം അത്തരത്തിൽ വളരെ ദൃഢനിശ്ചയത്തോടുകൂടി ഗോവിന്ദന്റെ കമലപാദങ്ങളെ സേവിക്കുവാൻ വേണ്ടിയിട്ട് ഉദ്യമിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഗൗഡദേശത്തിലും വൃന്ദാവനത്തിലും എല്ലാം സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ ശ്രീ മാധവേന്ദ്രപുരി ഒരിക്കൽ വൃന്ദാവനത്തിലേക്ക് യാത്ര ചെയ്തു. അവിടെ അദ്ദേഹം ഗോവർദ്ധനഗിരിയിലേക്ക് എത്തി. ആ ഭഗവാനോടുള്ള സ്നേഹത്തിൽ, ആ ആനന്ദത്തിൽ മാധവേന്ദ്രപുരി ഏതാണ്ട് ഭ്രാന്തനായി. ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത്ര ആ ഭഗവാനോടുള്ള ആകർഷണത്താൽ സ്ഥലകാല ബോധമെല്ലാം മറന്നുപോയി. അത് പകലോ രാത്രിയോ എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഉന്നതമായിട്ടുള്ള ഒരു അവസ്ഥ, വളരെയധികം ഭക്തി ആ, പ്രേമഭക്തിയുള്ള വളരെ ഉന്നതരായിട്ടുള്ള വൈഷ്ണവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകുകയുള്ളൂ. ചിലപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു, ചിലപ്പോൾ അദ്ദേഹം നിലത്ത് വീണു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭക്തന് യാതൊരു തരത്തിലുള്ള നിഷ്ഠകളോ മറ്റ് ചര്യകളോ ഒന്നും തന്നെ പാലിക്കേണ്ടതില്ല. എന്തെന്നാൽ അവർ എങ്ങനെയുള്ളതാണ്? സദാസമയവും ഭഗവാന്റെ ചരണകമലങ്ങളിൽ ശ്രദ്ധ ഉള്ള ആ പ്രേമഭക്തിയിൽ ഊന്നിക്കൊണ്ട് ഉള്ള ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആര്? മാധവേന്ദ്രപുരി. അദ്ദേഹം ചിലപ്പോൾ നിലത്ത് വീണു, ചിലപ്പോൾ ആ ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം ചെയ്തു. ആ ചിലപ്പോൾ അവിടെ രാത്രിയോ പകലോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബോധവും ഉണ്ടായിരുന്നില്ല. അതുമാതിരി ഗോവിന്ദകുണ്ടില് പോയി അദ്ദേഹം സ്നാനം ചെയ്തു. അപ്പോൾ അതിനുശേഷം വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് സാധാരണ അവിടെ ഒരു വൃക്ഷങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിന്റെ ചുവട്ടിൽ അദ്ദേഹം ഒരിക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുന്ദരനായിട്ടുള്ള ഒരു ഈ ഗോപാലകൻ, അതായത് പശുവിനെ മേയ്ക്കുന്ന ഒരാള് ഒരു പാത്രം പാല് കൊണ്ടുവന്നിട്ട് മാധവേന്ദ്രപുരിയുടെ അടുത്ത് വെച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തു. ദയവായി ഞാൻ കൊണ്ടുവന്ന ആ പാല് കുടിക്കൂ, ഭക്ഷണം കഴിക്കാൻ അപ്പൊ കുടിക്കാൻ പറയുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുഴുവൻ സമയവും ഭക്ഷണം കഴിക്കാതെ ഉപവാസത്തിലായിരുന്നു. അപ്പോൾ ഉപവാസമാണെന്നുള്ളത് ഈ ഗോപാലകന് മനസ്സിലായി, അതായത് ഈ പശുവിനെ മേയ്ക്കുന്ന ആൾക്ക്. അതുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ട എന്തെങ്കിലും ആൾക്കാരുടെ അടുത്ത് ചോദിച്ചുകൂടെ എന്നാണ് പറയുന്നത്. എന്ത് ധാന്യമാണ് എന്ത് തരത്തിലുള്ള ധ്യാനമാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഈ പശുവിനെ മേയ്ക്കുന്ന ആള് ചോദിക്കുന്നത്. ആ ചെറിയൊരു കുട്ടി, ഒരു യുവാവ് എന്നൊക്കെയാണ്, ആൺകുട്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ നല്ല രീതിയിൽ ആ മധുര സംഭാഷണം കേട്ടിട്ട് മാധവേന്ദ്രപുരി ആ കുട്ടിയോട് ചോദിക്കുകയാണ്, നീ ആരാണ്? നീ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ ഉപവാസിക്കുകയാണെന്നുള്ളത് എങ്ങനെ മനസ്സിലായി എന്ന് പറയുന്നു. അപ്പോൾ ആ കുട്ടി പറയുന്നു, ബാബ, ഞാനൊരു ഗോപാലകനാണ്, ഈ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ ഗ്രാമത്തിൽ ആർക്കും വിശപ്പ് അനുഭവപ്പെടില്ല. എന്തുകൊണ്ടാണ്? അവിടെ എപ്പോഴും സമൃദ്ധി എന്ന് പറഞ്ഞാല് വിശക്കുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വീട്ടിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ എല്ലാം കിട്ടും. അപ്പൊ പിന്നെ ആരും വിശപ്പ് അനുഭവിച്ചിട്ട് ഒരിക്കലും ഇരിക്കേണ്ട ഒരു കാര്യം ഈ ഗ്രാമത്തിൽ ആർക്കും വരുന്നില്ല. ഇവിടെ ഭക്ഷണം ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഭക്ഷണം കിട്ടും. അപ്പോൾ എന്തായാലും ശരി, കുറച്ച് പാൽ എന്തായാലും കുടിക്കൂ എന്നാണ് ആ ഗോപാലകൻ ഈ മാധവേന്ദ്രപുരിയോട് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോ ഈ പാല് കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? ഇതിൽ കൂടെ കുറച്ച് പേര്, അതായത് കുറച്ച് സ്ത്രീകള് ഈ വെള്ളം കൊടുക്കാനും പശുവിന് വെള്ളം കൊടുക്കാനും കൊണ്ടുവരാനും കൂടി പോകുന്ന സമയത്ത് കുറെ സ്ത്രീകളാണ് ഈ ഇദ്ദേഹത്തെ കണ്ടത്. മാധവേന്ദ്രപുരിയെ കണ്ട. അപ്പോ ഈ കുട്ടിയുടെ കയ്യില് അദ്ദേഹത്തിന് കുടിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് തന്നയച്ചതാണ് എന്നാണ് ഈ കുട്ടി മാധവേന്ദ്രപുരിയോട് പറഞ്ഞത്. ഇതും പറഞ്ഞിട്ട് ഈ കുട്ടി സ്ഥലം വിട്ടു.
അതിനുശേഷം പിന്നെ ആ കുട്ടിയെ കാണാൻ കഴിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മാധവേന്ദ്രപുരിയുടെ ഹൃദയം അത്ഭുതത്താൽ നിറഞ്ഞു. പാൽ കുടിച്ചതിന് ശേഷം ആ മാധവേന്ദ്രപുരി പാത്രം കഴുകി മാറ്റിവെച്ചു, വഴിയിലേക്ക് നോക്കി. ആ കുട്ടി പിന്നെ ഒരിക്കലും തിരിച്ചെത്തിയില്ല. മാധവേന്ദ്രപുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞുമില്ല. പിന്നെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മയങ്ങിപ്പോയി. അതായത് ഒന്ന് മയക്കത്തില് ആ ഒരു സ്വപ്നത്തില് മാധവേന്ദ്രപുരി അതേ കുട്ടിയെ ആ സ്വപ്നത്തിൽ ദർശിക്കുകയാണ് ചെയ്തത്. ആ കുട്ടി അവിടെ പ്രത്യക്ഷപ്പെട്ട് അവൻ ഒരു പ്രത്യക്ഷപ്പെട്ട ഒരു കൈ പിടിച്ചിട്ട്, അതായത് ആ സ്വപ്നത്തില് മാധവേന്ദ്രപുരിയുടെ കൈ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഒരു കുറ്റിക്കാട്ടിലേക്ക് കൈ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി പറഞ്ഞു, ഞാൻ ഈ കാട്ടിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കഠിനമായ തണുപ്പ്, മഴ, കാറ്റ്, പൊള്ളുന്ന ചൂട് ഇതെല്ലാം അനുഭവപ്പെടുന്നു. ദയവായി ഗ്രാമത്തിലെ ആളുകളെ കൊണ്ടുവന്ന് ഈ കുറ്റിക്കാട്ടിൽ നിന്ന് എന്നെ പുറത്തെടുക്കാൻ പറയണം. എന്നിട്ട് എന്നെ കുന്നിൻ മുകളിൽ മനോഹരമായിട്ട് പ്രതിഷ്ഠിക്കണം. ദയവായി കുന്നിൻ മുകളിൽ ഒരു ക്ഷേത്രം പണിത് ആ ക്ഷേത്രത്തിൽ എന്നെ പ്രതിഷ്ഠിക്കണം. അതിനുശേഷം എന്റെ ശരീരം ശുദ്ധമാകാൻ ധാരാളം തണുത്ത വെള്ളത്തിൽ എന്നെ കുളിപ്പിക്കണം. വളരെ ദിവസമായി ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നു. മാധവേന്ദ്രപുരി എപ്പോൾ എന്നെ സേവിക്കാൻ ഇവിടെ വരും? അപ്പോൾ ആരാണ് ഈ കുട്ടി? ഈ ഈ ഗോപാലകനായിട്ട് വന്നത് ആരാണ്? ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ആ മാധവേന്ദ്രപുരിക്ക് ഒരു പാത്രത്തിലെ പാലുമായിട്ട് വന്നിട്ടുള്ളത്, ആ ഗോപാലകനായിട്ട് വന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ആ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഈ മാധവേന്ദ്രപുരിയുടെ മയക്കത്തിൽ സ്വപ്നത്തില് കാണുന്നത്. അപ്പൊ ഇതെല്ലാം നടക്കുന്നത് എവിടെയാണ്? ഗോവർദ്ധനത്തിന്റെ അവിടെയാണ്. ഗോവർദ്ധനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ എല്ലാം നടക്കുന്നത്. അപ്പോ ഈ ഗോവർദ്ധനം എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോഴത്തെ പോലെയും കൂടി അല്ല, വളരെയധികം കാട് പിടിച്ച് ഇപ്പോഴും കുറ്റിക്കാടൊക്കെ ഉണ്ട്. കുറ്റിക്കാട് പോലെ, വളരെ കാട് പോലെ ആയിരുന്നു ഉള്ള സ്ഥലമായിരുന്നു. അപ്പോ ആ സ്ഥലത്താണ് ആ കുട്ടി ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ ഇവിടെയാണ് ഉള്ളത് എന്ന് പറയുന്നത്. എന്നോടുള്ള നിന്റെ അത്യധികമായുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്റെ സേവനം സ്വീകരിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോൾ അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഭഗവാൻ നമുക്ക് ആ ഭക്തരെ കൂടെ ഉണ്ട്. അതെ, അതായത് ഭഗവാനോട് നമ്മൾ അത്യധികം സ്നേഹം, ലവ്, അഫെക്ഷൻ, അടുപ്പം കാണിക്കുകയാണെങ്കിൽ മാത്രമാണ് ഭഗവാൻ ഭഗവാനെ സേവിക്കാനുള്ള ഒരു അവസരം നമുക്ക് തരികയുള്ളൂ. മനസ്സിലായത്? ഏത് തരത്തിലുള്ള സേവനമായിക്കോട്ടെ, ഭഗവത് സേവനമായിക്കോട്ടെ, അതിനുള്ള അവസരം നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? ഭഗവാനുമായിട്ട് ഭഗവാനാണ് അത്രയും മനസ്സിൽ കൊണ്ട് ഭക്തിയിലൂടെ. നടക്കണം, അതെ, ഭക്തിയോട്. അപ്പൊ അതാണ് ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വളരെയധികം നമ്മള് ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് ആ സ്നേഹം, ആ അറ്റാച്ച്മെന്റ്, അടുപ്പം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവാൻ തിരിച്ച് നമുക്ക് എന്ത് തരുള്ളൂ? എന്ത് തരുള്ളൂ? പ്രേമഭക്തി അല്ല, ആ ഭഗവത് സേവനത്തിന്, ഭഗവാനെ സേവിക്കാനുള്ള അവസരം നമുക്ക് സേവിക്കാനുള്ള അവസരം, ജീവിതത്തില് നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം നമുക്ക് തരും. കിട്ടുകയുള്ളൂ. അതാണ് ഭഗവാൻ ഇപ്പോ മാധവേന്ദ്രപുരിയോട് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഈ ഒരു ഗോവർദ്ധന ഗിരിയുടെ അവിടെ ഞാൻ ഇനിയും പ്രത്യക്ഷപ്പെടും. അപ്പോൾ ആ ഭഗവാന്റെ ദർശനം, അതായത് അവിടെ ഒരു വിഗ്രഹം ആണ് ഉള്ളത്. ആ വിഗ്രഹമാണ്. അപ്പൊ ആ ഒരു ദർശനത്താൽ പതിത ആത്മാക്കളെയും ആ ദർശനം കൊണ്ട് മോചിപ്പിക്കും. എന്റെ പേര് ഗോപാലനാണ്. ഞാൻ ഗോവർദ്ധനഗിരി എടുത്ത ഗിരിധാരിയാണ് എന്ന് പറയുകയാണ് സ്വപ്നത്തില്. ഞാൻ എൻ്റെ ഒരു വിഗ്രഹം വ്രജത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. അതായത്
ആ ഭഗവാന്റെ വിഗ്രഹം ഒരു ഇതായത് വ്രജത്തിലാണ് ഈ ഗോവർദ്ധനഗിരി ഉള്ളത്. അവിടെ ഈ ഗോവർദ്ധനഗിരിയുടെ അടുത്ത് അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെട്ടു. ഇവിടുത്തെ അധികാരി ഞാൻ തന്നെയാണ്. പക്ഷേ മുസ്ലിംസ് അവരെല്ലാവരും കൊള്ളക്കാർ മുഹമ്മദീയരൊക്കെ ആക്രമിച്ചപ്പോൾ എന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന പുരോഹിതർ എന്നെ ഈ കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അവർ ഭയന്ന് ഓടിപ്പോയി. പുരോഹിതൻ പോയത് കൊണ്ട് ഈ കുറ്റിക്കാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. നിങ്ങൾ ഇവിടെ വന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ദയവായി എന്റെ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ആൺകുട്ടി അപ്രത്യക്ഷമായിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന് എന്ത് മനസ്സിലാക്കി? ആ ഗോവർദ്ധനഗിരിയുടെ ആ സമീപത്ത് ആ കുറ്റിക്കാട്ടില് വളരെ വളരെ കാലം മുന്നേ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആ ഭഗവാന്റെ തന്നെ ആ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു അവിടെ. വളരെ പുരാതന കാലത്ത് ആ ഭഗവാനെ ആരാധിച്ചു കൊണ്ടേയിരുന്നു. വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ആരാധിച്ചിരുന്നു. എന്നിട്ട് അതിനുശേഷം മുസ്ലിം ഇൻവേഷൻസ്, അതായത് അവരുടെ കലാപത്തിൽ എന്തായി, അവിടുത്തെ പുരോഹിതന്മാരെല്ലാം ആ ഭഗവാന്റെ വിഗ്രഹത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചിട്ട് അവരെല്ലാവരും അവിടെ വിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ വിഗ്രഹം അത്രയും കാലം, വളരെയധികം പുരാതന കാലം മുതലേ പൂജിച്ചു കൊണ്ടിരുന്ന ആ വിഗ്രഹം തണുപ്പും വെയിലും ചൂടും എല്ലാം ഏറ്റിട്ട് ആ കുറ്റിക്കാട്ടില് ഉണ്ട്. അതായത് ഗോവർദ്ധനഗിരിയിലെ അപ്പോൾ എന്താണ് അതിന് ഉദ്ധരിക്കേണ്ട ആ സേവയാണ് ഭഗവാൻ ആർക്ക് കൊടുത്തത്? മാധവേന്ദ്രപുരിക്ക് മാധവേന്ദ്രപുരിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഈ ഒരു സ്വപ്ന ദർശനത്തിന് ശേഷം ആൺകുട്ടി അപ്രത്യക്ഷമായിട്ട്, അതായത് ഭഗവാൻ അപ്രത്യക്ഷമായി. അപ്പോൾ മാധവേന്ദ്രപുരി ഉണർന്നു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങി. അദ്ദേഹം വിലപിക്കാനും തുടങ്ങി. ആഹാ, ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരിട്ട് കണ്ടു. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിലത്ത് വീണു പ്രണയത്തുടനായി ഉരുണ്ട് കരഞ്ഞു. പിന്നീട് കുറച്ചു സമയത്തിന് ശേഷം അദ്ദേഹം ശാന്തനായി ഗോപാലന്റെ ആജ്ഞ നടപ്പാക്കുവാൻ വേണ്ടിയിട്ട് ഉറപ്പിച്ചു. അതിനുശേഷമാണ് ഗോപാല പ്രതിഷ്ഠ രണ്ടാമത് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ആ കുറ്റിക്കാട്ടിൽ മറഞ്ഞിട്ടുള്ള ആ വിഗ്രഹത്തിനെ മാധവേന്ദ്രപുരിയുടെ നേതൃത്വത്തിൽ ഉദ്ധരിക്കുന്ന ആ രംഗമാണ് അടുത്തത്. അതിനുശേഷം രാവിലെ കുളി കഴിഞ്ഞ് മാധവേന്ദ്രപുരി ഗ്രാമത്തിലേക്ക് പോയി. എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം കൈകൂപ്പി അദ്ദേഹം അവരോട് പറഞ്ഞു, കുറ്റിച്ചെടികൾ വളരെ ഇടതൂർന്നതാണ്. നമുക്ക് കാട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതിനാൽ വഴി വൃത്തിയാക്കുവാൻ മഴു, പാര ഇതെല്ലാം എടുത്തിട്ട് ഉപകരണങ്ങളെല്ലാം, അതായത് പുല്ലൊക്കെ വെട്ടിത്തെളിക്കാനുള്ള ഉപകരണങ്ങളും എടുത്ത് ഇതെല്ലാം വെട്ടിത്തെളിക്കാൻ പറഞ്ഞു. അത് കേട്ട് ആളുകൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മാധവേന്ദ്രപുരിയെ അനുഗമിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അവർ കുറ്റിക്കാടുകളെല്ലാം വെട്ടിമാറ്റി ആ കാട്ടിലേക്ക് പ്രവേശിച്ചു. മണ്ണും പുല്ലും കൊണ്ട് മൂടപ്പെട്ട വിഗ്രഹത്തെ അവർ വീണ്ടെടുത്തപ്പോൾ എല്ലാവർക്കും സന്തോഷവും അത്ഭുതവും കൊണ്ട് നിറഞ്ഞു. അങ്ങനെ ആ മാധവേന്ദ്രപുരി ആ ഗോവർദ്ധനഗിരിയിലെ കുറ്റിക്കാട്ടിൽ നിന്ന് ആ ഭഗവാൻ ഗോവർദ്ധനഗിരിധാരിയുടെ ആ വിഗ്രഹം പുറത്തെടുക്കുകയാണ് ചെയ്തത്. ആ ദേവന്റെ ശരീരം ശുദ്ധീകരിച്ചു. ശക്തരായിട്ടുള്ള പുരുഷന്മാർ കുന്നിൻ മുകളിൽ ആ വിഗ്രഹം താങ്ങിക്കൊണ്ടുപോയിട്ട് ആ ഗോവർദ്ധനഗിരിയിൽ കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിച്ചു. ഗ്രാമത്തിലെ എല്ലാ ബ്രാഹ്മണ പുരോഹിതന്മാരും ഒത്തുകൂടി ഭഗവാനെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ഗോവിന്ദകുണ്ടിൽ നിന്ന് 900 കുടം വെള്ളം കൊണ്ടുവന്നിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു, സ്നാനം ചെയ്യിപ്പിച്ചു. ഗോപാലൻ മനോഹരമായിട്ട് കുളിപ്പിച്ചിട്ട്, അതായത് അഭിഷേകം ചെയ്തിട്ട് സുഗന്ധ തൈലം ലേപനം ചെയ്തു. മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. അതുമാതിരി സ്നാന ചടങ്ങ് പൂർത്തിയാക്കിയതിനു ശേഷം ഭോഗാരതി നടത്തി. എല്ലാ തരത്തിലുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങളും മധുരപലഹാരങ്ങളും ഭഗവാന് നിവേദിച്ചു. ഒടുവിൽ എല്ലാവരും പ്രാർത്ഥനയും പ്രണാമങ്ങളും അർപ്പിച്ചു. പൂർണ്ണ സമർപ്പണത്തോടു കൂടിയിട്ട് ഭഗവാന്റെ മുന്നിൽ വീണു.
ഗ്രാമവാസികൾ അവരുടെ കൈവശമുണ്ടായിരുന്ന അരി, പരിപ്പ്, ഗോതമ്പ് മാവ് എല്ലാം കൊണ്ടുവന്ന് അത് പാചകം ചെയ്തിട്ട് ആ ഭോഗ് ഭഗവാന് സമർപ്പിച്ചു. ഇത്തരത്തിൽ ഒരു വലിയ വിരുന്ന് തയ്യാറായി. ഇതാണ് അന്നകൂട ചടങ്ങ്. മാധവേന്ദ്രപുരി നേരിട്ട് ഗോപാലന് എല്ലാം സമർപ്പിച്ചു. ശ്രീ ഗോപാലൻ സമർപ്പിച്ചത് എല്ലാം ഭക്ഷിച്ചെങ്കിൽ അദ്ദേഹത്തിന് അതീന്ദ്രിയമായിട്ടുള്ള ആ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ സ്പർശനത്താൽ എല്ലാം പഴയ പോലെ തുടർന്നു. അതെല്ലാം ഭഗവാൻ സ്വീകരിച്ചു എന്ന് മാധവേന്ദ്രപുരിക്ക് മനസ്സിലായി. അതിനുശേഷം ഭഗവാന് ശയ്യ, അതായത് ഭോഗാരതിക്ക് ശേഷം ശയ്യ, പുതിയ കട്ടില്, കിടക്ക, ഇതല്ല. അപ്പോ ഇപ്പോ പരദേശി സമ്പ്രദായത്തിലാണെങ്കിൽ മറ്റ് അതായത് ഭഗവാന് വേണ്ടിയിട്ടുള്ള ശയ്യ, കിടക്ക, ഇതെല്ലാം ഇരിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അപൂർവം ചില ക്ഷേത്രങ്ങളിലുണ്ട്. പക്ഷെ വൃന്ദാവനം, വ്രജ അവിടുത്തെ രീതി അനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള രീതികളെല്ലാം സാധാരണമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ശയ്യ ഇതെല്ലാം ഒരുക്കി ഭഗവാനെ വിശ്രമിക്കുവാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചു. അതിനുശേഷം ശ്രീ മാധവേന്ദ്രപുരി എല്ലാവരോടും മഹാപ്രസാദം ആദരിക്കുവാൻ ആജ്ഞാപിച്ചു. അതായത് മഹാപ്രസാദം, അത് ഭഗവാന് വേണ്ടിയിട്ട് നിവേദിച്ച ആ പ്രസാദം ആ ഗ്രാമവാസികളോടെല്ലാം പങ്കിട്ട് അവർ ആ നിവേദ്യം കഴിച്ചു. മാധവേന്ദ്രപുരിയുടെ സ്വാധീനം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. കൃഷ്ണന്റെ കാലത്ത് നടന്നിട്ടുള്ളതാണ് അന്നക്കൂട ചടങ്ങ്. അപ്പോൾ അതിനുശേഷം ഇത്ര ഗംഭീരമായിട്ട് ഈ ഒരു ചടങ്ങ് ഇത്ര ഈ അടുത്തൊന്നും അവര് കണ്ടിട്ടില്ല. അപ്പോൾ മാധവേന്ദ്രപുരി ആ പകലെല്ലാം ഉപവാസത്തിലായിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം അല്പം പാല് പാകം ചെയ്തിട്ട് കുടിക്കുകയാണ് ചെയ്തത്. പിന്നീട് രാവിലെ ദേവതയ്ക്ക് വീണ്ടും സേവനമെല്ലാം ആരംഭിച്ചു. വീണ്ടും എന്ത് ചെയ്തു? എല്ലാ ദിവസവും ഗ്രാമവാസികള് ഭക്ഷ്യധാന്യങ്ങൾ, നെയ്യ്, തൈര്, പാല് എല്ലാം തന്നെ ഭഗവാന് വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ എല്ലാ ദിവസവും ആ രീതിയിൽ ചെയ്തിരുന്നു. അങ്ങനെ ഭോഗ് ഭഗവാന് വേണ്ടി സമർപ്പിച്ചു. അപ്പോൾ ആ വ്രജവാസികൾക്ക് കൃഷ്ണനോടുള്ള സ്നേഹം ഏറ്റവും ഉയർന്നതാണ്. അവർ എല്ലാം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാൻ ഗോപാലന് നൽകി. മാധവേന്ദ്രപുരി 2 ഗൗഡീയ ബ്രാഹ്മണന്മാർക്ക് ദീക്ഷ കൊടുത്തു. എന്തിന്റെ ദീക്ഷ? ഭഗവാനെ പൂജിക്കുവാൻ വേണ്ടിയിട്ട്, സേവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ദീക്ഷ കൊടുക്കുകയും അവരെ അവിടെ നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഭഗവാന്റെ ആരാധന 2 വർഷക്കാലം വളരെ ഭംഗിയായിട്ട് നടത്തി. മാധവേന്ദ്രപുരി ഗോവർദ്ധന കുന്നിന്റെ ഗോവർദ്ധനത്തിന്റെ അടിവാരത്താണ് അദ്ദേഹം താമസിച്ചത്. അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലം യതിപുര, അതായത് ജതിപുര. അതായത് യതി എന്ന് പറഞ്ഞാല് സന്യാസി ജീവിച്ചിരുന്ന സ്ഥലം. അതാണ് യതിപുര എന്ന രീതിയിൽ അറിയപ്പെട്ടു. ഒരു ദിവസം മാധവേന്ദ്രപുരി വേറൊരു സ്വപ്ന ദർശനം ഉണ്ടായി. ആ സ്വപ്നത്തിൽ പറയാണ്, എനിക്ക് വളരെ ചൂട് തോന്നുന്നു. ദയവായി മലയമേഖലയിൽ നിന്ന് ചന്ദനം കൊണ്ടുവരൂ. എന്റെ ശരീരത്തിലെ പുരട്ടി തണുപ്പിക്കുക. ജഗന്നാഥ്പുരിയിൽ നിന്ന് ചന്ദനം കൊണ്ടുവരിക. ദയവായി വേഗം പോകൂ. മറ്റാർക്കത് ചെയ്യാൻ കഴിയില്ല. അത് നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് ഭഗവാൻ ഒരു സ്വപ്ന ദർശനം മാധവേന്ദ്രപുരിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ദേവതയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ഭഗവാന് വേണ്ടിയിട്ട് ചന്ദനം അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ നിർദ്ദേശം ലഭിച്ചിട്ട് ആ മാധവേന്ദ്രപുരി എവിടേക്ക് പോയി? അതായത് ഒറീസ, ജഗന്നാഥപുരിയുടെ ആ സമീപ പ്രദേശങ്ങളിൽ അവിടേക്കാണ് പോയത്. അവിടേക്കാണ് ഭഗവാൻ നിർദ്ദേശിച്ചത് പോകുവാൻ. ഭഗവാന്റെ കൽപ്പന നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ യാത്ര തിരിക്കുകയാണ് ചെയ്തത്. ബംഗാൾ മുഖാന്തരം, ഒറീസ ആ ഗൗഡദേശത്തിലേക്ക് യാത്രയായി. അതിനുശേഷം ശാന്തിപുരയിലെ അദ്വൈതാചാര്യന്റെ
ഗൃഹത്തിൽ എത്തി മാധവേന്ദ്രപുരി പ്രകടമാകുന്ന ഉയർന്ന തരത്തിലുള്ള ആ ആനന്ദം അതെല്ലാം കണ്ടിട്ട് ആ ആചാര്യൻ സന്തുഷ്ടനായി മാധവേന്ദ്രപുരിയിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ ശിഷ്യനാക്കുവാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ചു. ദീക്ഷ നൽകിയതിനു ശേഷം മാധവേന്ദ്രപുരി ശ്രീ അദ്വൈതനോടൊപ്പം കൃഷ്ണകഥ ചർച്ചകളെല്ലാം ചെയ്തുകൊണ്ട് ചെലവഴിച്ചു. അതിനുശേഷം മഹാപ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ പിതാവായിട്ടുള്ള ശ്രീ ജഗന്നാഥ് മിശ്ര അദ്ദേഹം തമ്മിലുള്ള കൂടിക്കാഴ്ചകളെല്ലാം ഉണ്ടായി. അതിനുശേഷം ജഗന്നാഥ് മിശ്ര ആരാണ്? ജഗന്നാഥ് മിശ്ര ആരാണ്? ആരാണ്? ചൈതന്യ മഹാപ്രഭുവിന്റെ പിതാവാണ് ജഗന്നാഥ് മിശ്ര. അദ്ദേഹമാണ് ഈ മാധവേന്ദ്രപുരിയെ വളരെ സമൃദ്ധമായിട്ട് ആദരിച്ചു. അതായത് ഭക്ഷണം മറ്റ് എല്ലാം നൽകി അവിടെ ആദരിച്ചു. അതായത് സച്ചി എന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാവിന്റെ പേര്, സച്ചി ദേവി. അപ്പോൾ ഇവരെ എല്ലാവരും ആ കൂടിക്കാഴ്ച ആ സമയത്താണ് നടന്നത്. നവദ്വീപിൽ കുറച്ച് ദിവസങ്ങൾ ചെലവഴിച്ച ശേഷം വീണ്ടും മാധവേന്ദ്ര അതിനുശേഷം ആ വഴിയിൽ പോലെ ഒറീസയിലേക്ക് നടന്നു. വെസ്റ്റ് ബംഗാൾ വഴി നവദ്വീപ് എല്ലാം വഴി ഒറീസയിലേക്ക് ആണ് യാത്ര. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഗോപിനാഥ ക്ഷേത്രം, ഭഗവാൻ ഗോപിനാഥൻ സ്ഥിതി ചെയ്യുന്ന റമുന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തി. അപ്പോൾ അവിടുത്തെ ദേവന്റെ ഭംഗി കണ്ട് മാധവേന്ദ്ര പുരി അത്ഭുതപ്പെട്ടു. ക്ഷേത്രത്തിന്റെ ആളുകൾ സാധാരണമായി വിഗ്രഹത്തെ കാണുന്നിടത്ത് മാധവേന്ദ്രപുരി മന്ത്രങ്ങൾ ആലപിക്കുകയും നൃത്തങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഈ സ്ഥലം എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം ഒറീസയിൽ എത്തി. അവിടുത്തെ ഗോപിനാഥ് പ്രതിഷ്ഠയുള്ള ആ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ പൂജാരിയോട് ചോദിക്കുകയാണ്, അവിടുത്തെ ബ്രാഹ്മണനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് തരം ഭക്ഷണമാണ് ആ ഭഗവാന് സമർപ്പിക്കുന്നത് എന്ന്. അപ്പോൾ ഗോപിനാഥൻ പുരോഹിതൻ പറഞ്ഞു, അവിടുത്തെ അവിടുത്തെ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഏതൊക്കെ തരത്തിലുള്ളതാണ് എന്നൊക്കെയാണ് മാധവേന്ദ്രപുരിക്ക് അവർ വിവരിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പറയാൻ ഭഗവാന് 12 മൺകലങ്ങളില് ഒരു തരത്തിലുള്ള മധുരമുള്ള ഒരു തരം അന്നമാണ് നിവേദിക്കുന്നത്. അപ്പോൾ അതിന് വളരെ നല്ലൊരു രുചിയാണ്. അപ്പൊ അതില് അന്നവും പാലും എല്ലാം ചേർത്തിട്ടുള്ള ഒരു തരം പ്രത്യേക നിവേദ്യമാണ് അത് 12 കലത്തില് അവിടുത്തെ ദേവന് നിവേദിക്കുന്നുണ്ട്. ഇതിനെ അമൃതകേളി എന്നാണ് അവിടെ വിളിക്കുന്നത്. അമൃതകേളി. ഈ മധുരമുള്ള അരി അതായത് ഈ അന്നം ലോകമെമ്പാടും ഗോപിനാഥ് ഖീറായിട്ട് ആഘോഷിക്കപ്പെടുന്നു. ലോകത്ത് മറ്റൊരിടത്തും ഇത് നിവേദിക്കുന്നില്ല. അപ്പൊ ഈ അമൃതകേളി എന്നുള്ള ചടങ്ങ് അവിടെ മാത്രമാണ് ഉള്ളത്. അതായത് പലതരത്തിലുള്ള അന്നവും പാലും ഇതെല്ലാം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗോപിനാഥ് അമൃതകേളി അവിടെ മാത്രമേ ഉള്ളൂ. ലോകത്ത് മറ്റൊരിടത്തും ഇത്തരത്തിലുള്ള ദ്രവ്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു നിവേദ്യം ഉണ്ടാക്കാറില്ല. മാധവേന്ദ്രപുരി ബ്രാഹ്മണ പുരോഹിതനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ള അന്നത്തിന്റെ വഴിപാട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ആ നിവേദ്യത്തിനുള്ള സമയമായിട്ടുള്ളത്. അപ്പോൾ അത് വഴിപാടായിട്ട് അതെല്ലാം വച്ചു. അപ്പൊ ഇതെല്ലാം മാധവേന്ദ്രപുരി കണ്ടു. അതിനുശേഷം മാധവേന്ദ്രപുരി ചിന്തിക്കുകയാണ്, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം മധുരമുള്ള അന്നം എനിക്ക് തന്നാൽ ഞാൻ അത് രുചിച്ച് ഭഗവാൻ ഗോപാലന് സമർപ്പിക്കുവാൻ സമാനമായിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കാം.
അപ്പോൾ ഇവരൊന്നും ആവശ്യപ്പെടാതെ തന്നെ ഞാനൊന്നും ആവശ്യപ്പെടാതെ തന്നെ അവരെനിക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിഭവം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ആ വ്രജത്തിലെ ഗിരിധാരിയായിട്ടുള്ള ആ ഭഗവാനെ ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള ഒരു അന്നം എനിക്ക് നിവേദിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഭഗവാൻ സമർപ്പിക്കുന്നതിന് മുമ്പ് അതെനിക്ക് ആസ്വദിക്കണം. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഒരു ചിന്ത പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ ഗോസ്വാമി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ അടുത്തുള്ള ഒരു ചന്ത, അതായത് ഒരു മാർക്കറ്റിലേക്ക് പോയി. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. അപ്പൊ ഇത്തരത്തിലുള്ള ആ രംഗം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിൽ നിന്ന് മാറിയിട്ട് അദ്ദേഹം കുറച്ച് മാറിപ്പോയിട്ട് ഒരു ചന്തയിൽ പോയിട്ട് ആ ഒരു സൈഡിൽ ഇരുന്നിട്ട് ജപിക്കാൻ തുടങ്ങി. അതിനുശേഷം ആ പൂജാരി വിഗ്രഹത്തെ വിശ്രമത്തിനായിട്ട് കിടത്തി, അതായത് ശയ്യയില് കിടത്തുകയാണ് ഭഗവാനെ. അപ്പൊ ആ ദിവസത്തെ ദൈനംദിന കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി. ക്ലിയർ ആവുന്നുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട് പ്രഭുജി. അതായത് ഭഗവാന് രാത്രിയില് ആ പ്രത്യേക ഇതില് കടത്തൂലേ? അതെ അതെ അതെ. അപ്പൊ അതെ അതെ. അപ്പൊ വൃന്ദാവനത്തിലൊക്കെ. എല്ലായിടത്തും ഉണ്ട്. നോർത്ത് വൃന്ദാവനം ഭാഗങ്ങളിലെല്ലാം അങ്ങനെയാ. ഭഗവാന് ശയ്യുണ്ട്. അതാത് ദിവസത്തെ ദൈനംദിന കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാനെ ശയ്യയില് കിടത്തുന്ന ചടങ്ങല്ലാണ്ട് താമ്പൂലം മറ്റ് ദ്രവ്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ഇവിടെ ഈ കേരളത്തില് അങ്ങനെ ഉള്ള സ്ഥലങ്ങളുണ്ട്, വളരെ കുറവാണ്. അങ്ങനെ അത്ര ഇത് പറയണ കേൾക്കുന്നില്ല അല്ലെ? നമ്മള് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ടാവൂല. ഉണ്ട്. ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തിരുവഞ്ചിക്കുളത്ത് ഭഗവാൻ ശിവനാണ് അവിടെ ശയ്യയും മറ്റു ദ്രവ്യങ്ങളെല്ലാം അർപ്പിച്ചിട്ട് ഒരു അറയില് കിടത്തുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെ അപൂർവം ചില ക്ഷേത്രങ്ങളിലെല്ലാം ഉണ്ട് കേരളത്തില്. പക്ഷേ അതായത് വ്രജത്തില് ഇതെല്ലാം ഉണ്ട്, എന്നും ഉണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ട്. അപ്പോൾ എന്താ ഇത് അതിനുശേഷം എന്ത് ചെയ്തു? പൂജാരി പോയിട്ട് അദ്ദേഹം ക്ഷേത്രം എല്ലാം പൂട്ടി പോയി, വിശ്രമത്തിനായിട്ട് ആളും പോയി. അപ്പോ അങ്ങനെ അദ്ദേഹം മയക്കത്തില് ഒരു സ്വപ്നം കാണുന്നു. ദയവായി എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതില് തുറക്കൂ. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി ഞാൻ ഒരു കലം മധുരച്ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ കീർ, അത് അന്നം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കലം അന്നം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആരാണ് പറയുന്നത്? ഭഗവാനാണ് പറയുന്നത്. ആരോട് പറയുന്നത്? ഈ പൂജാരിയോട്. പൂജാരിയോട് പറയാണ്. ആ അന്നം അന്നം എന്റെ തിരശ്ശീലയ്ക്ക് തൊട്ട് പിന്നിലാണ്. അതായത് ഭഗവാന്റെ പ്രതിഷ്ഠയുടെ പിന്നിലൊരു തിരശ്ശീലയുണ്ട്. ആ തിരശ്ശീലയുടെ പിന്നിലാണ് ഈ അന്നം നീക്കി വെച്ചിട്ടുള്ളത്. അത് ആരാണ് നീക്കി വെച്ചിട്ടുള്ളത്? ഭഗവാൻ. ഭഗവാൻ തന്നെയാണ് അത് നീക്കി വെച്ചിട്ടുള്ളത്. എന്ന് കൃഷ്ണ. പറഞ്ഞാൽ ഭഗവാൻ 12 കാലത്തില് ഭഗവാനെ നിവേദ്യം വച്ചു. ഭഗവാൻ പക്ഷെ എന്താണ്, തന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള ആ മാധവേന്ദ്രക്ക് ഒരു കലം ആ മധുരാന്ന എടുത്തിട്ട് സൈഡിലേക്ക് നീക്കി വെക്കുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? എന്നിട്ട് ആ അത് സ്വപ്നത്തില് അവിടുത്തെ പൂജാരിയോട് പറയാണ്. അപ്പൊ ഈ സമയത്ത് മാധവേന്ദ്രപുരി എവിടെയാണ്? അവിടെ തൊട്ടടുത്തുള്ള ഒരു മാർക്കറ്റ്, അതായത് ചന്ത പോലത്തെ സ്ഥലത്ത് അവിടെ ഒരു കോണിൽ ഇരുന്നിട്ട് ഭഗവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണ് പുരോഹിതന് ഈ സ്വപ്ന ദർശനം ഉണ്ടായത്. അപ്പോ ഉടനെ തന്നെ മാധവേന്ദ്രപുരിയുടെ അടുത്തേക്ക് പോവാനാണ് ഈ പുരോഹിതന് നിർദ്ദേശം ഭഗവാന്റെ. എന്നിട്ട് അത് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ നിവേദ്യത്തിൽ നിന്ന് 12 കലയുള്ളതെന്ന് ഒരു കലം എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് ആ ഭക്തന് കൊടുക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഖീർചോർ ഗോപാല എന്നാണ് പിന്നീട് അറിയപ്പെട്ടത് ആ ക്ഷേത്രം. അതായത് ആ അന്നം മോഷ്ടിക്കുക. മനസ്സിലായില്ലേ? മധുരാന്നം മോഷ്ടിച്ച്
ആ എടുത്തിട്ട് തിരശ്ശീലയുടെ പിന്നിൽ കൊണ്ടുവച്ചു. ആര്? ഭഗവാൻ കൊണ്ടുവച്ചു. എന്തിനു വേണ്ടിയിട്ട്? ഭക്തന് കൊടുക്കാൻ വേണ്ടി ആ മാധവേന്ദ്രൻ. മാധവേന്ദ്രപുരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനുശേഷം ആ ക്ഷേത്രം കീർച്ചോർ ഗോപാല ക്ഷേത്രം എന്നാണ് പിന്നീട് അറിയപ്പെട്ടത്. ആ അതിപ്പോഴും ഒറീസയിൽ ഇപ്പോഴും ഉണ്ട്. വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. അപ്പോൾ ഈ പുരോഹിതൻ പോയിട്ട് സ്ട്രീറ്റിൽ നോക്കുമ്പോൾ ഒരു സന്യാസി അവിടെ, അതായത് മാധവേന്ദ്രപുരി അവിടെ ഇരുന്ന് ജപിക്കുകയാണ് കണ്ടത്. അപ്പോൾ പുരോഹിതൻ അത് കണ്ട ഉടനെ ആ മാധവേന്ദ്ര പുരി അടുത്ത് പോയിട്ട് പേരെല്ലാം ചോദിച്ചു. അപ്പോ മുമ്പ് സംസാരിച്ചിരുന്ന പുരോഹിതൻ വേറെയായിരുന്നു. ഇപ്പോ സ്വപ്നത്തിൽ വന്ന ആ പുരോഹിതൻ വേറെ ആയിരിക്കും. അപ്പോൾ ആ പേരും എല്ലാം ഭഗവാൻ ആ പുരോഹിതന് പറഞ്ഞു കൊടുത്തു. ഇന്ന രീതിയിൽ ഇന്ന പേരാണ് എല്ലാം ആ സ്വപ്നത്തില് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ പേരടക്കം മാധവേന്ദ്രപുരിയാണോ എന്നെല്ലാം ചോദിച്ചിട്ടാണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ട് ആ മധുര അന്നം ഭഗവാൻ ആ സ്വപ്നത്തിലെ കഥയെല്ലാം മാധവേന്ദ്രപുരിക്ക് വിശദീകരിക്കുകയും ആ മധുരാന്നം അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് കേട്ടിട്ട്, ഈ ഒരു കഥ കേട്ടിട്ട് ആ മാധവേന്ദ്രപുരി വളരെയധികം മതിമറന്നുപോയി. മാധവേന്ദ്രപുരി പ്രകടമാകുന്ന ആ സാത്വിക ഭാവങ്ങൾ കണ്ടിട്ട് പുരോഹിതൻ അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ ഒരു കലം ഖീർ മോഷ്ടിക്കുവാൻ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടിയെന്ന് അദ്ദേഹം മനസ്സിലായി. അതായത് ഉത്തമ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ ഏതൊരു ശ്രമത്തിനും മടിക്കുകയില്ല എന്നുള്ളതാണ്. എത്ര വളരെയധികം ഭഗവാനോട് നമുക്ക് സ്നേഹവും അഫക്ഷനും ഉണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏതാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതെല്ലാം നമുക്ക് നടത്തിത്തരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ 12 കലമുള്ള ആ മധുരാന്നത്തില് ഒരു കലം ഭഗവാൻ തന്റെ ഉത്തമ ഭക്തന് വേണ്ടിയിട്ട് ആ തിരശ്ശീലയുടെ ഇടയിൽ മാറ്റി വെച്ചിട്ട് ആ പുരോഹിതന് സ്വപ്നത്തില് പറയാണ്, എന്റെ ഭക്തൻ അവിടെ ഇരിക്കുന്നുണ്ട്, ആ ഭക്തന് കൊടുക്കൂ എന്ന് പറയാണ് ഭഗവാൻ. അപ്പോ അതാണ് ഭക്തവത്സലനായിട്ടുള്ള ആ ഭഗവാൻ. പൂജാരി തന്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് മടങ്ങി. പിന്നീട് ആനന്ദാതിരേകത്താൽ ആ മാധവേന്ദ്രപുരി തനിക്ക് സമർപ്പിച്ചിട്ടുള്ള ആ മധുരാന്നം കഴിച്ചു. അതിനുശേഷം പാത്രം കഷ്ണങ്ങളാക്കി അവിടെയെല്ലാം ഈ കലത്തിലാണ് നിവേദ്യം വയ്ക്കുക. അതായത് ജഗന്നാഥപുരിയും അതിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലും എല്ലാം തന്നെ മൺപാത്രത്തിലാണ് ഭഗവാന് നിവേദ്യം സമർപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഗോപിനാഥ ക്ഷേത്രത്തിലും ഇതേപോലെ മൺപാത്രത്തിലാണ് നിവേദ്യം. അപ്പോൾ ആ ഒരു കലം മധുരാന്ന കഴിച്ചിട്ട് ആ കലം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അദ്ദേഹം അത് സൂക്ഷിച്ചു. എന്നിട്ട് അദ്ദേഹം അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു. പിന്നീട് അതും കൂടി അദ്ദേഹം കളഞ്ഞില്ല എന്ന് സാരം. എന്ന് പറഞ്ഞാൽ അത്രയും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അദ്ദേഹം ആ നിവേദ്യം സ്വീകരിച്ചു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ പിന്നീടും അദ്ദേഹത്തിന് എന്തുണ്ടാവും? വളരെയധികം പ്രശസ്തി ഇതെല്ലാം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുരോഹിതനും അവരുടെ ഭക്തവൃന്ദങ്ങളും എല്ലാവരും തന്നെ പിന്നീടും അദ്ദേഹത്തിന് സ്തുതിയാലും പ്രശംസയാലും വളരെയധികം ഭക്തവൃന്ദങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നാലെ ഉണ്ടാകും, വലിയ ജനക്കൂട്ടങ്ങൾ ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം ഗോപിനാഥന് അവിടെ തന്നെ പ്രണാമം അർപ്പിച്ചു. പ്രഭാതത്തിൽ രമണയിൽ നിന്ന്, അതായത് ഈ സ്ഥലം ഇരിക്കുന്നത് പ്രദേശം രമണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിനുശേഷം നീലാചലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെയാണ് ജഗന്നാഥ ക്ഷേത്രം ഇരിക്കുന്നത്. ആ മാധവേന്ദ്രപുരി നീലാചലത്തിലേക്ക് പോയിട്ട് ജഗന്നാഥനെ കണ്ടു. ആ സമയത്ത് വീണ്ടും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പലതരത്തിലുള്ള ആനന്ദ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പുരിയിലെത്തിയപ്പോൾ ആളുകൾ അദ്ദേഹത്തിന്റെ വളരെയധികം
അതിന്റെ പ്രശസ്തിയെക്കുറിച്ച് അറിയാമായിരുന്നു. അതിനാൽ ധാരാളം ആളുകൾ വന്ന് അദ്ദേഹത്തിന് എല്ലാം വിധത്തിലുള്ള ഭക്തിയുടെ ആദരവ് അർപ്പിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇന്നത്തെ ക്ലാസ് കഴിയും. ആ പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദ കി ശ്രീല പ്രഭുപാദ് കി ജയ്. നിത്യ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആളുകളെല്ലാം കുറവായിട്ടാണ് കുറഞ്ഞു പറഞ്ഞത്.